ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവുമെല്ലാം എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ആരാധനാവത്സരത്തിലെ ഏലിയ ശ്ലീവ മൂശക്കാലത്തിൻ്റെ 7ാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ വാരത്തിൽ സഭ നമുക്ക് വിചിന്തനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 22 മുതൽ 32 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് പ്രധാനമായും ത്രിത്വൈക ദൈവത്തിൻ്റെ പ്രാധാന്യം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ എങ്ങനെയായിരിക്കണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, പിതാവിൻ്റെ ദൗത്യം നിർവഹിക്കുവാൻ വേണ്ടി പുത്രൻ ഈ ലോകത്തിൽ വന്ന് പിതാവിനോട് എപ്പോഴും ആലോചിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതായി സുവിശേഷം നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. പിതാവിൻ്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം സഹായകനായി നിലകൊള്ളുന്നത് പരിശുദ്ധാത്മാവാണ്. അത് പുത്രനിലൂടെ പരിശുദ്ധാത്മാവ് പ്രവർത്തന നിരതമാകുമ്പോൾ പുത്രൻ്റെ പ്രവൃത്തികളെല്ലാം വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൂട്ടായ പ്രവർത്തനമാണ് ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് നമ്മൾ കാണുന്നത് എല്ലാം തന്നെ. പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയിൽ ഈശോ എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുമ്പോൾ പിതാവ് ദൗത്യം ഭരമേൽപ്പിച്ച പുത്രൻ അതിൻ്റെ പൂർണ്ണതയിൽ ആ ദൗത്യം നിർവഹിക്കുകയാണ് ചെയ്യുന്നത്. ഈ വചനഭാഗത്തും പിതാവിനോട് ചേർന്ന് നിന്നുകൊണ്ട് പുത്രൻ രോഗശാന്തി നൽകുകയും പിതാവിൻ്റെ ദൗത്യം പൂർണ്ണമാക്കുകയും ചെയ്യുകയാണ്. എന്നാൽ ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് ഈശോ നേരിടുന്ന പ്രതിയോഗികളിൽ പ്രധാനികളിൽ ഒരു കൂട്ടരാണ് ഫരിസയർ. അവർ ഈശോയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും വിമർശനത്തോടെ മാത്രമേ നോക്കിക്കണ്ടിട്ടുള്ളൂ. എപ്പോഴും ഈശോയെ കുറ്റപ്പെടുത്തുവാൻ വ്യഗ്രചിത്തരായിരുന്നു ഫരിസയർ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ഇങ്ങനെ സംഭവിക്കാം. നമ്മൾ എത്രമാത്രം ദൈവികമായ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും നന്മകൾ ചെയ്യുമ്പോഴും അതിനെതിരായി ശബ്ദമുയർത്തുന്ന ഒരു കൂട്ടരെ നമുക്കെപ്പോഴും നമ്മുടെ സമൂഹത്തിൽ കാണാം. ആധുനിക ലോകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. സഭയ്ക്കെതിരായിട്ടും സഭയുടെ പ്രവർത്തനങ്ങൾക്കെതിരായിട്ടുമൊക്കെ ഛിദ്രശക്തികൾ, പ്രതിയോഗികൾ പ്രവർത്തന നിരതമാകുന്നൊരു സന്ദർഭം നമ്മൾ കാണുന്നുണ്ട്, സാഹചര്യം കാണുന്നുണ്ട്. അത് ഈശോയുടെ കാലം മുതലുള്ള ഒരു സാഹചര്യങ്ങളാണ്, സാധ്യതകളാണ്. ഇന്ന് ആധുനിക ലോകത്തിലുണ്ടെങ്കിൽ നമ്മളതിനെക്കുറിച്ച് അത്ഭുതമായിട്ടൊന്നും കാണേണ്ടതില്ല. ദൈവികമായ പ്രവർത്തനങ്ങൾ ആരെല്ലാം എവിടെയെല്ലാം ചെയ്യുന്നുവോ അവിടെയൊക്കെ അതിന് പ്രതിയോഗികളുണ്ടാകും എന്നത് വളരെ സ്വാഭാവികമാണെന്ന് ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈശോ അന്ധനും ഊമനുമായ രോഗിയെ സൗഖ്യമാക്കിയപ്പോൾ അവർ ഈശോയെ കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും ചെയ്യുകയാണ്. അവൻ പിശാചിൻ്റെ തലവനായ ബേൽസബൂലിനെ കൊണ്ടാണ് അവനെ ബഹിഷ്കരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പ്രിയമുള്ളവരെ, ഈശോ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ വചനഭാഗം ഇതിനു മുമ്പ് ഒരിക്കൽ ധ്യാനിച്ചതാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. മുന്നോട്ട് നീങ്ങുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഈശോയോട് കൂടെ എപ്പോഴും നമ്മൾ ചേർന്ന് നിൽക്കണമെന്ന വലിയൊരു ചിന്തയാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്കാണ് ദൈവികമായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത്. അത് പരിശുദ്ധാത്മാവിലുള്ള ജീവിതമാണ്. അതുകൊണ്ട് ആത്മാവിൻ്റെ പ്രാധാന്യം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ എത്രമാത്രമുണ്ടെന്ന് കർത്താവ് ഇവിടെ ഊന്നിപ്പറയുകയാണ്. അതാണ് ഈ വചനഭാഗത്തിൻ്റെ സമാപനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ കാണുന്നത്. കർത്താവ് പറയുകയാണ്, ആത്മാവിനെതിരായ ദൂഷണം ക്ഷമിക്കപ്പെടുകയില്ല. മനുഷ്യപുത്രനെതിരായി ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് ക്ഷമിക്കപ്പെടുമെന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി
ആരെങ്കിലും സംസാരിച്ചാൽ ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിനും പ്രവർത്തനത്തിനുമൊക്കെ എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് കർത്താവ് ഇവിടെ അവതരിപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മളെല്ലാവരും വിശ്വാസികൾ എന്ന നിലയിൽ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരായി മാറണം. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളാലും ദാനങ്ങളാലും നിറയപ്പെടുന്നവരായി മാറണം. അവിടെ മാത്രമേ നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കുവാനും ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ജീവിതം മുന്നോട്ട് നയിക്കുവാനും പിതാവായ ദൈവത്തിലേക്ക് പുത്രനിലൂടെ എത്തിപ്പെടുവാനും കഴിയുകയുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തേണ്ടതുണ്ട് എന്ന് കർത്താവ് ഇവിടെ ഊന്നിപ്പറയുകയാണ്. അല്ലെങ്കിൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്ഥാനത്തിന് എത്രമാത്രം പ്രസക്തിയുണ്ട് എന്ന് കർത്താവ് ഇവിടെ ഊന്നിപ്പറയുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് ആത്മാവിനെതിരായ ചിന്തകളോ വാക്കുകളോ പ്രവർത്തനങ്ങളോ ഒന്നും നമുക്ക് ഉണ്ടാകാതിരിക്കുവാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അത് പിതാവ് ക്ഷമിക്കുകയില്ല എന്ന് പുത്രൻ വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരായി മാറാം. ദുരാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കീഴ്പ്പെടുന്നവരാകാതെ മാറാം. നമുക്കറിയാം, ഈ ആധുനിക ലോകത്തിൽ ദുരാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരുപാട് ചെറുപ്പക്കാരെ നമ്മൾ കാണുന്നുണ്ട്. തെറ്റായ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ പ്രചോദനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് തെറ്റായ വഴികളിലൂടെ സഞ്ചരിച്ച് ആത്മാവിനെയും ശരീരത്തെയും ഒക്കെ നശിപ്പിക്കുന്ന ധാരാളം ആളുകളെ നമ്മൾ ഈ ആധുനിക ലോകത്തിൽ കാണുന്നുണ്ട്. അവരൊക്കെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടേണ്ടവരാണ്. പക്ഷേ ആത്മാവിൻ്റെ വഴിയിൽ നിന്നും പിന്മാറി അവർ ദുരാത്മാവിന് തങ്ങളെ തന്നെ സമർപ്പിച്ചവരാണ്. ആ വഴിയെ പോകാതിരിക്കുവാൻ നമ്മുടെ ഇന്നത്തെ ആധുനിക തലമുറയെ നമുക്ക് ദൈവങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരായി വെളിച്ചത്തിൻ്റെ പാതയിലൂടെ നടന്ന് നന്മപ്രവൃത്തികൾ മാത്രം ചെയ്യുന്നവരായി മാറുവാൻ, സത്കൃത്യങ്ങൾ മാത്രം ചെയ്യുന്നവരായി മാറുവാൻ, എപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹത്തിൽ പദമൂന്നിയ ജീവിതം നയിച്ചുകൊണ്ട് വിശുദ്ധിയിലും നന്മയിലും വളരുവാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഇളം തലമുറകൾക്കെല്ലാം ലഭിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.